ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ അൽഫാം സ്റ്റാൻഡിന് എന്തായാലും സപ്പോർട്ട് തകിടല്ലേ, തകിട് ഹീറ്റായി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ചെളിയാണിത് കേട്ടോ. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ മണ്ണ് തന്നെയാണ്. അപ്പോൾ ഇതിന് കുറച്ച് പശപ്പുള്ളതാണ് ഈ മണ്ണ്. അപ്പം സിമെൻറ്റും ഈ കനൽ ഈ ഓവർ ഹിറ്റ് തീയുമായിട്ട് സിമെൻറ്റും ചേരത്തില്ല. അപ്പം സിമെൻ്റ് ആകുമ്പോൾ വിള്ളലൊക്കെ വീഴും. അപ്പോൾ ഇതാകുമ്പോൾ കറക്റ്റ് നല്ലോണം സ്ട്രോങ് ആയിട്ടിരുന്നോളും. അപ്പോൾ ഇത് വെച്ച് തേച്ചിട്ട് ഓട് നിരത്താനാണ്. അപ്പോൾ ഒരു സ്ക്വയർ ഉള്ള രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അൽഫാം സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇതൂടെ ചെയ്തിട്ട് വേണം കുക്കിങ്ങൊക്കെ തുടങ്ങാൻ. അപ്പം ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ചെളിയാണ് നല്ല. ഇവിടുത്തെ ഇച്ചിരി പശപ്പുള്ളയാ. പണ്ട് കാലങ്ങളിൽ ഇവിടെയുള്ള വീടുകളൊക്കെ ഈ മണ്ണ് വെച്ചിട്ടാണ് ഇതുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ ഇതിൽ ഇച്ചിരി നല്ല പശപ്പുള്ള ഒരു മണ്ണാണ്. നമുക്ക് ചെളി കണ്ടങ്ങളിലൊക്കെ കിട്ടും ചെളി, അല്ലെങ്കിൽ ഈ ഇഷ്ടിക ഉണ്ടാക്കുന്ന കമ്പനികളിലൊക്കെ പോയാലും ചെളി കിട്ടും. ചെറിയ എമൗണ്ട് കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഇവിടുത്തെ മണ്ണ് തന്നെ എടുക്കും. ഇത് ഇച്ചിരി പശപ്പുള്ളയാണ്. ഓക്കെ, നമുക്കങ്ങനെ ചെയ്യാം. നമുക്ക് ഓട് പറക്കി വെക്കാം. നമുക്ക് ഇഷ്ടിക വേണമെങ്കിൽ അത് വെക്കാം, എന്ത് വേണേലും വെക്കാം. ഓടാകുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്ര ഓടിയിരിക്കുക. കറക്റ്റ് രണ്ട് ഓടിയിരിക്കും. ഓക്കെ, രണ്ട് ഓട് വെച്ചിട്ടുണ്ട്. സൈഡിലും ഫില്ല് ചെയ്യണം. Thank you.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് ഏതാണ്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത് നല്ല ഫിനിഷിംഗ് ഒന്നും ഇല്ല. നമ്മൾ എന്താ മേശിരിമാരൊക്കെ ആണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയാൽ നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയും ആയതുള്ളൂ. അപ്പോൾ ഇതിനകത്തിൽ ഇനി കനലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഡ്രില്ല് ചെയ്യാൻ പറ്റും. അല്ലാത്ത വശം ഇങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ ഈ തകിടൊക്കെ പൊടിഞ്ഞു പോകും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തകിടൊന്നും പൊടിത്തിട്ട് തകിടിലോട്ട് ചൂടടിക്കത്തില്ല. അതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. അതിനകത്ത് നമ്മൾ ചെയ്തേക്കുന്ന ചെളിയാണ് കേട്ടോ. സിമെൻ്റ് ആണെങ്കിൽ ചൂടടിച്ചിട്ട് ക്രാക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെളിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഓടൊക്കെ അടിയിലായിപ്പോയി, ഓടൊന്നും കാണാൻ പറ്റത്തില്ല. ഓടൊന്നും കാണാത്ത രീതിയിലാണ് ഫുള്ള് തേച്ച് ഫിനിഷ് ചെയ്ത്. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഗ്രില്ലൊന്ന് വെച്ച് നോക്കാം. ഓക്കെ, ഓക്കെ, ഗ്രില്ല് നോക്കി സെറ്റായി. മറച്ച് നോക്കി ഓക്കെ, കുഴപ്പമില്ല. അപ്പം ഇതിനകത്തിൽ നമുക്ക് ഇനി ഇതിപ്പോൾ ഉണ രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് സെറ്റാകും, ഉണങ്ങി സെറ്റാകും. അപ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് കഴിയുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ.